സയൻസ് മലയാളം ചാനൽ. സ്വന്തം അക്ഷത്തിൽ ഭ്രമണം ചെയ്യുകയും അതോടൊപ്പം ഭൂമിയെ ചുറ്റുകയും ചെയ്യുന്ന ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. അങ്ങനെയെങ്കിൽ സ്വയം കറങ്ങുമ്പോൾ ചന്ദ്രന്റെ വ്യത്യസ്ത മുഖങ്ങൾ ഭൂമിക്ക് അഭിമുഖമായി വരേണ്ടതല്ലേ? പക്ഷേ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. നാം ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ നോക്കുമ്പോൾ എന്നും ഒരേ മുഖമാണ് കാണുന്നത്. പ്രദക്ഷിണത്തിനനുസരിച്ച് കാണുന്ന അളവിൽ വ്യത്യാസമുണ്ടാകാം, പക്ഷേ കാണുന്ന മുഖം ഒന്നു തന്നെയാണ്. ഒരു ഭാഗം ഒരിക്കലും ഭൂമിക്ക് അഭിമുഖമാകുന്നില്ല. ആ ഭാഗത്തെ ചന്ദ്രന്റെ ഫാർ സൈഡ്, എതിർവശം എന്ന് പറയുന്നു. സ്വയം ഭ്രമണം ചെയ്തിട്ടും എന്തുകൊണ്ട് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം ഭൂമിയിൽ നിന്ന് കാണുന്നു? ഇത് വിശദീകരിക്കുന്ന ഒരു പരീക്ഷണമാണ് അവതരിപ്പിക്കുന്നത്. ചന്ദ്രന് സ്വന്തം അക്ഷത്തിൽ ഭ്രമണം ചെയ്യാൻ വേണ്ട സമയം 27 ദിവസവും 8 മണിക്കൂറുമാണ്. അതുപോലെ ഭൂമിയെ ചുറ്റാൻ വേണ്ട സമയവും 27 ദിവസവും 8 മണിക്കൂറും തന്നെ. ഭ്രമണ സമയവും പരിക്രമണ സമയവും തുല്യമായതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമാകുന്നത്. നമുക്കൊന്ന് നോക്കാം. നാം ചന്ദ്രനായി സങ്കല്പിച്ചിരിക്കുന്നത് ഈ സ്മൈലി ബോളിനെയാണ്. ഇവിടെ ഭൂമിയായിട്ട് ഗ്ലോബിനെയും. ഈ സ്മൈലി ബോളിന്റെ ചിരിക്കുന്ന മുഖമാണ് ഇപ്പോൾ ഭൂമിക്ക് അഭിമുഖമായി നിൽക്കുന്നത്. ഇനി നമുക്ക് ചന്ദ്രനെ പരിക്രമണം ചെയ്ത് നോക്കാം. നോക്കൂ, ഇപ്പോഴും ചിരിക്കുന്ന മുഖം ഭൂമിക്ക് നേരെയാണ്. ചന്ദ്രൻ ഇവിടെ എത്തിയപ്പോഴും ചിരിക്കുന്ന മുഖം ഭൂമിക്ക് നേരെയാണ്. ഇപ്പോഴും ചിരിക്കുന്ന മുഖം ഭൂമിക്ക് നേരെയാണ്. വീണ്ടും ചിരിക്കുന്ന മുഖം ഭൂമിക്ക് നേരെയായി. പരിക്രമണ പാതയിൽ ഏത് സ്ഥാനത്ത് ചന്ദ്രൻ നിൽക്കുമ്പോഴും ചന്ദ്രന്റെ ഒരേ മുഖമാണ് ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. ഈ ഭാഗം ഒരിക്കലും ഭൂമിക്ക് അഭിമുഖമായി വരുന്നില്ല. ചന്ദ്രൻ സ്വന്തം അക്ഷത്തിൽ കറങ്ങുന്നു എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ എപ്പോഴെങ്കിലും ഈ ഭാഗവും ഭൂമിക്ക് അഭിമുഖമാവേണ്ടേ? അത് എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭ്രമണത്തിന്റെയും പരിക്രമണത്തിന്റെയും സമയം തുല്യമാണ്. നമുക്ക് ഈ പരീക്ഷണം ഒന്നുകൂടി സൂക്ഷ്മമായി വിശകലനം ചെയ്യാം. ചന്ദ്രൻ ഇങ്ങനെ ഭൂമിയെ ചുറ്റുമ്പോൾ സ്വന്തം അക്ഷത്തിൽ ഭ്രമണം ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. ഇവിടെ ഒരു തവണ ചന്ദ്രൻ ഭൂമിയെ ചുറ്റി വന്നപ്പോഴേക്കും സ്വന്തം അക്ഷത്തിൽ ഒരു ഭ്രമണവും പൂർത്തിയായിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? ഒരു വസ്തുവിന്റെ ഭ്രമണം തിരിച്ചറിയാൻ നമുക്കതിന്റെ ഏതെങ്കിലും ഒരു മുഖത്തിന്റെ സ്ഥാനം മാത്രം നോക്കിയാൽ മതി. ഈ സ്മൈൽ ബോളിന്റെ ഈ സ്മൈലിംഗ് ഫേസ് ഇപ്പോൾ ഈ ദിശയിലേക്കാണ്. ഇത് ഭ്രമണം ചെയ്യുന്നതിനനുസരിച്ച് അതിന്റെ സ്മൈലിംഗ് ഫേസ് മാറുന്നു. ഇപ്പോൾ സ്മൈലിംഗ് ഫേസ് ഇങ്ങോട്ടാണ്. വീണ്ടും ഭ്രമണം ചെയ്തപ്പോൾ സ്മൈലിംഗ് ഫേസ് ഇങ്ങോട്ടായി. വീണ്ടും ഭ്രമണം ചെയ്തപ്പോൾ ഇങ്ങോട്ടായി. ഇപ്പോൾ പഴയ ദിശയിലായി. അപ്പോൾ ഈ സ്മൈലിംഗ് ഫേസിന്റെ ദിശാമാറ്റം നോക്കി നമുക്ക് ഇത് സ്വയം ഭ്രമണം ചെയ്യുന്നു എന്ന് തിരിച്ചറിയാം. അപ്പോൾ ചന്ദ്രനായി നാം സങ്കല്പിച്ചിരിക്കുന്ന ഈ സ്മൈൽ ബോളിന്റെ സ്മൈലിംഗ് ഫേസ് 360 ഡിഗ്രി കറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഭ്രമണം പൂർത്തിയാക്കി എന്നറിയാം. അതിനുള്ള മാർഗം എന്താണ്? ഇതിന്റെ ദിശ മാറുന്നോ എന്ന് നോക്കുക മാത്രമാണ്. ഇനി നമുക്ക് ഈ ചന്ദ്രനെ ഭൂമിക്ക് ചുറ്റും പരിക്രമണം ചെയ്യിക്കാം. നോക്കൂ, ഇപ്പോൾ സ്മൈലിംഗ് ഫേസ് ഭൂമിക്ക് നേരെയാണ്. പരിക്രമണ പാതയിൽ 90 ഡിഗ്രി കറങ്ങിയെത്തി. നേരത്തെ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന സ്മൈലിംഗ് ഫേസ് ഇപ്പോൾ അങ്ങോട്ടായി. വീണ്ടും 90 ഡിഗ്രി കറങ്ങി 180 ഡിഗ്രിയിലെത്തി. ഇപ്പോൾ സ്മൈലിംഗ് ഫേസ് ഇങ്ങോട്ടാണ്. നേരത്തെ ഇങ്ങോട്ടായിരുന്നു, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇപ്പോൾ സ്മൈലിംഗ് ഫേസ്. വീണ്ടും കറങ്ങി ഇവിടെ എത്തിയപ്പോഴോ? ഇപ്പോൾ സ്മൈലിംഗ് ഫേസ് ഇങ്ങോട്ടാണ്. വീണ്ടും കറങ്ങി ഇവിടെ എത്തിയപ്പോൾ സ്മൈലിംഗ് ഫേസ് പഴയ ദിശയിലെത്തി. എന്താണ് ഇതിനർത്ഥം? ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതിന്റെ കൂടെ പതുക്കെ അതേ വേഗതയിൽ സ്വന്തം അക്ഷത്തിൽ കറങ്ങുന്നു. ഇതിന് രണ്ടിനും വേണ്ടത് 27 ദിവസവും 8 മണിക്കൂറുമാണ്. ഈ സമയം തുല്യമായതുകൊണ്ടാണ് നമുക്ക് ചന്ദ്രന്റെ ഒരു മുഖം മാത്രം എപ്പോഴും ദർശിക്കാൻ സാധിക്കുന്നത്. ഇനി ഞാൻ ഒരിക്കൽ കൂടി ചന്ദ്രനെ ഭൂമിക്ക് ചുറ്റും പരിക്രമണം ചെയ്യിക്കാം. നിങ്ങൾ സ്മൈലിംഗ് ഫേസ് സൂക്ഷിച്ചു നോക്കിയാൽ പരിക്രമണത്തോടൊപ്പം അത് സ്വന്തം അക്ഷത്തിൽ പതുക്കെ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഫീൽ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ നിരീക്ഷിക്കുക. ഇങ്ങനെ
പരിക്രമണത്തോടൊപ്പം വളരെ പതുക്കെ സ്വയം ഭ്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഒരേ മുഖം ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. ചന്ദ്രൻ പരിക്രമണത്തോടൊപ്പം ഭ്രമണം ചെയ്തില്ലെങ്കിലോ ഈ ദിശ എപ്പോഴും ഇങ്ങോട്ട് തന്നെ നിൽക്കണം. അപ്പോൾ നോക്കൂ, ഇങ്ങനെ കറങ്ങി വന്നു, ഇവിടെ എത്തുമ്പോഴും ഈ ദിശ അങ്ങോട്ട് തന്നെയാണെങ്കിൽ അത് ഭ്രമണം ചെയ്തിട്ടില്ല. അങ്ങോട്ടാണെങ്കിൽ നേരത്തെ അങ്ങോട്ടായിരുന്നു, ഇപ്പോഴും അങ്ങോട്ടാണ്. ഇങ്ങനെയാണെങ്കിൽ അത് ഭ്രമണം ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു മുഖം കാണാം, ഈ സൈഡ് കാണാം. പക്ഷെ ഈ സൈഡ് ഒരിക്കലും നമ്മൾ കാണുന്നില്ല, നമ്മൾ എപ്പോഴും കാണുന്നത് ഈ സൈഡാണ്. അതിന്റെ കാരണം പരിക്രമണത്തിന്റെ അതേ വേഗതയിൽ സ്വയം ഭ്രമണം ചെയ്യുന്നതാണ്. ഇത് ബോധ്യപ്പെടാൻ നമുക്ക് മറ്റൊരു അനുഭവം കൂടി ചർച്ച ചെയ്യാം. ഭൂമിയെ ചുറ്റുന്ന ഒരു വിമാനത്തിന്റെ അനുഭവമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പേനയെ നിങ്ങൾ ഒരു വിമാനമായിട്ട് സങ്കല്പിക്കുക. ഈ പേനയുടെ ഈ ടോപ്പ് ഉള്ള ഈ ഭാഗം അതിന്റെ ഫ്രണ്ട് സൈഡാണ്, അതുപോലെ ഈ ഭാഗം വിമാനത്തിന്റെ ബാക്ക് സൈഡാണ്, വാലറ്റം. ഇതിന്റെ ക്ലിപ്പ് അത് വിമാനത്തിന്റെ ചക്രമുള്ള ഭാഗമാണ്, അതായത് അടിഭാഗമാണ്. ഈ ക്ലിപ്പിന്റെ ഓപ്പോസിറ്റ് സൈഡ് വിമാനത്തിന്റെ മുകൾ ഭാഗമാണ്. സാധാരണ ഭൂമിയെ ചുറ്റുന്ന ഒരു വിമാനം എപ്പോഴും അതിന്റെ ചക്രഭാഗം ഭൂമിക്ക് അഭിമുഖമാക്കിയാവും കറങ്ങുക, അല്ലാതെ ഒരിക്കലും മലർന്ന് പറക്കില്ല. ഇങ്ങനെ ഒരു വിമാനം പറക്കില്ല. ഒരു വിമാനം പറക്കുമ്പോൾ അതിന്റെ ചക്രഭാഗം എപ്പോഴും ഭൂമിക്ക് നേരെയായിരിക്കും. ഇങ്ങനെ ഭൂമിയെ ചുറ്റുന്ന ഒരു വിമാനം ഒരു തവണ ഭൂമിയെ ചുറ്റുമ്പോൾ ഒപ്പം സ്വന്തം അക്ഷത്തിൽ അത് ഭ്രമണം ചെയ്യുന്നുമുണ്ട്. ഈ വിമാനത്തിന് ഇവിടെ ഒരു അക്ഷമുണ്ടെന്ന് സങ്കല്പിക്കുക, സാങ്കല്പിക അക്ഷം. അതിലിങ്ങനെ ഭ്രമണം ചെയ്തുകൊണ്ടാണ് വിമാനം ഭൂമിയെ ചുറ്റുന്നത്. പക്ഷേ ആ ഭ്രമണ വേഗത ഭൂമിയെ ചുറ്റുന്ന അതേ വേഗതയിലായിരിക്കും. ഇതെങ്ങനെ തിരിച്ചറിയും? നേരത്തെ നാം പറഞ്ഞതുപോലെ ദിശ നോക്കുക. ഇപ്പോൾ ഈ വിമാനത്തിന്റെ ചക്രഭാഗം ഭൂമിക്ക് അഭിമുഖമാണ്. ഇതിന് സ്വന്തം അക്ഷത്തിൽ ഭ്രമണം ചെയ്യാതെയും ഭൂമിയെ ചുറ്റാം. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ ഭൂമിയുടെ നേരെയാണ് അതിന്റെ ചക്രഭാഗം, മുൻഭാഗം അങ്ങോട്ടാണ്. അത് 90 ഡിഗ്രി കറങ്ങി വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇപ്പോൾ നോക്കൂ, വിമാനത്തിന്റെ വാൽഭാഗമാണ് ഭൂമിക്ക് നേരെ, തലഭാഗം അങ്ങോട്ടാണ്. ഇങ്ങനെ ഒരു വിമാനം നിൽക്കുമോ? എപ്പോഴും വിമാനത്തിന്റെ ചക്രമല്ലേ ഭൂമിയുടെ നേരെ നിൽക്കുക. അപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഇവിടെ എത്തുമ്പോൾ ഇതിന്റെ ഫ്രണ്ട് സൈഡ് അങ്ങോട്ടായതിന്റെ കാരണം ഇത് ഭ്രമണം ചെയ്യാത്തതാണ്. ഇനി ഇതേ അവസ്ഥയിൽ ഭ്രമണം ചെയ്യാതെ വിമാനം പോവുകയാണെങ്കിൽ 180 ഡിഗ്രി കഴിയുമ്പോഴേക്ക് വിമാനം മലർന്നു പറക്കും. കാരണം ഈ ഭാഗമാണ് വിമാനത്തിന്റെ ടോപ്പ് സൈഡ്, ഈ ക്ലിപ്പുള്ള ഭാഗം അതിന്റെ ബോട്ടം സൈഡാണ്, ചക്രമുള്ള ഭാഗമാണ്. ഇനി വീണ്ടും ഇവിടെ എത്തുമ്പോൾ 270 ഡിഗ്രി എത്തുമ്പോൾ വിമാനം ഭൂമിയിലേക്ക് തലകുത്തി വീഴും പോലെയാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല, എല്ലാ സമയത്തും വിമാനത്തിന്റെ ചക്രമാണ് ഭൂമിക്ക് നേരെ വരുന്നത്. ഇനി വീണ്ടും ഈ പോക്ക് പോയി ഇവിടെ എത്തുമ്പോൾ മാത്രമാണ് പഴയ അവസ്ഥ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് വിമാനം ഇങ്ങനെ അതിന്റെ വാൽഭാഗം ഭൂമിക്ക് അഭിമുഖമായും അതുപോലെ ടോപ്പ് സൈഡ് ഭൂമിക്ക് അഭിമുഖമായും ഫ്രണ്ട് സൈഡ് ഭൂമിക്ക് അഭിമുഖമായും ഭൂമിയെ ചുറ്റാതെ എപ്പോഴും ചക്രഭാഗം മാത്രം ഭൂമിക്ക് അഭിമുഖമാക്കി ഭൂമിയെ ചുറ്റുന്നു? അതിന്റെ കാരണം വിമാനം ഭൂമിയെ ചുറ്റുമ്പോൾ ഒരു തവണ ചുറ്റുന്ന അതേ സമയം കൊണ്ട് അത് സ്വന്തം അക്ഷത്തിൽ ഭ്രമണം ചെയ്യുന്നു. ഈ ഭ്രമണം ഇങ്ങനെ അക്ഷത്തിലുള്ള അതിന്റെ ഭ്രമണമാണ് അതിന്റെ ഒരേ ദിശ ഭൂമിക്ക് നേരെയാക്കി നിലനിർത്തുന്നത്. അപ്പോൾ ആകാശഗോളങ്ങളുടെ ഭ്രമണം പല രൂപത്തിലും വരാം. ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രന്റെ ഭ്രമണ വേഗതയും പരിക്രമണ വേഗതയും തുല്യമാണ്. അതുകൊണ്ടാണ് നാം ഒരു മുഖം മാത്രം കാണുന്നത്. ചന്ദ്രൻ കൂടിയ വേഗതയിലോ കുറഞ്ഞ വേഗതയിലോ ഭൂമിയെ ചുറ്റുകയാണെങ്കിൽ അതിന്റെ എല്ലാ ഭാഗവും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അതുപോലെ സ്വയം ഭ്രമണം ചെയ്യാതെ സ്റ്റാറ്റിക്കായി നിന്നുകൊണ്ട് ചുറ്റുകയാണെങ്കിലും നമുക്ക് അതിന്റെ എല്ലാ ഭാഗവും കാണാൻ കഴിയുമായിരുന്നു. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? ഒരു ആകാശഗോളത്തിന്റെ ഭ്രമണാക്ഷം എപ്പോഴും അതിനുള്ളിലാവണമെന്നില്ല. ഭൂമിയുടെ ഭ്രമണാക്ഷം ഭൂമിക്കുള്ളിലാണ്, അതേസമയം ചന്ദ്രന്റെ ഭ്രമണാക്ഷം അതും ഭൂമിക്കുള്ളിലാണ്. ചന്ദ്രന്റെ ഭ്രമണാക്ഷം സ്വതന്ത്രമല്ല, അത് ഭൂമിക്കുള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് ഭൂമി അതിനെ പിടിച്ചു കടക്കുന്നത് പോലെയാണ്. സ്വന്തം അക്ഷത്തിൽ കറങ്ങുന്നതിന് പകരം പുറത്തു നിൽക്കുന്ന ഭൂമിയുടെ അക്ഷത്തിൽ കറങ്ങുന്ന ഒരു പ്രതീതിയാണ് ഇതുണ്ടാക്കുന്നത്. അക്ഷം സാങ്കല്പികമാണ്, എങ്കിലും ചന്ദ്രൻ അതിന്റെ സാങ്കല്പിക അക്ഷത്തിൽ കറങ്ങുമ്പോൾ പോലും ഭൂമിയിലാണ് അതിന്റെ ഭ്രമണ അക്ഷം, ഭൂമി പിടിച്ചു കറക്കുന്ന ഒരു അവസ്ഥയാണ് അതിനുള്ളത്. അതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരേ മുഖം മാത്രം നാം എന്നും കാണുന്നത്.